നമസ്കാരം. വെൽക്കം ടു റേസ് ടു ഐഎഎസ് എക്സ്ട്രാ മൈൽ. പത്രങ്ങളിലും ടെലിവിഷനിലും കാണുന്ന വാർത്തയെ ഒറ്റ വരിക്ക് വായിച്ചു പോകാതെ ആ വാർത്തയുടെ വിശദാംശങ്ങൾ ഒരു മത്സര പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ആ വാർത്തകളെ വിശകലനം ചെയ്യുന്ന പ്രോഗ്രാമാണ് എക്സ്ട്രാ മൈൽ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, ഇന്നലെ 59 ചൈനീസ് ആപ്പുകളെ നിരോധിച്ച കേന്ദ്ര സർക്കാരിന്റെ ആ നിലപാടിനെയാണ് നമ്മൾ ഇന്ന് വിലയിരുത്തുന്നത്. തിരിച്ചു വരുമോ ആപ്പുകൾ എന്ന ഒരു ചോദ്യവുമായിട്ടാണ് നമ്മൾ ഇന്ന് വരുന്നത്. ഒപ്പം തന്നെ ഈ ആപ്പുകൾ എന്തുകൊണ്ട് നിരോധിച്ചു, അതിന്റെ നിയമസാധുത, ഈ തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എങ്ങനെ സംഭവിക്കും തുടങ്ങിയ വിഷയങ്ങളും നമ്മൾ ഇന്ന് വിശകലനം ചെയ്യും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളുകൾ ദയവചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. കേന്ദ്ര സർക്കാർ ഇന്നലെ നിരോധിച്ചത് 59 മൊബൈൽ ആപ്പുകളാണ്. അതിൽ ലക്ഷക്കണക്കിന് ഡൗൺലോഡുകളുള്ള ടിക്ടോക്ക്, ഹലോ, ഷെയർ ഇറ്റ്, എക്സെൻഡർ, ക്യാമറ സ്കാൻ ഉൾപ്പെടെ പ്രശസ്തമായ അനേകം ആപ്പുകൾ ആ ലിസ്റ്റിൽപ്പെടും. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരം ഒരു തീരുമാനം എടുത്തത്? ദ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി ആണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. അതിൽ ആ തീരുമാനത്തിൽ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇങ്ങനെയാണ്: ബിക്കോസ് ഓഫ് സ്റ്റീലിംഗ് ആൻഡ് ട്രാൻസ്മിറ്റിംഗ് യൂസേഴ്സ് ഡേറ്റ ഇൻ ആൻ അൺഓതറൈസ്ഡ് മാനർ ടു സെർവേഴ്സ് വിച്ച് ഹാവ് ലൊക്കേഷൻസ് ഔട്ട്സൈഡ് ഇന്ത്യ. ഇന്ത്യക്ക് പുറത്തുള്ള സെർവറുകളിൽ അനിയന്ത്രിതമായും ഇന്ത്യയുടെ നിയമങ്ങൾ ലംഘിച്ചുമുള്ള ഡേറ്റ കൈമാറ്റമാണ് ഇത്തരം ഒരു തീരുമാനത്തിന് ആദ്യ കാരണമായിട്ട് പറയുന്നത്. ഒപ്പം തന്നെ നാഷണൽ സെക്യൂരിറ്റി, ഡിഫൻസ് ഓഫ് ഇന്ത്യ, ഒപ്പം തന്നെ ഇന്ത്യയുടെ സോവറിനിറ്റിയെയും പരമാധികാരത്തെയും ഇന്റഗ്രിറ്റിയെയും ബാധിക്കുന്നു. ഇത്തരം കാരണങ്ങളാണ് ഈ ആപ്പ് നിരോധനത്തിന് മുഖ്യ കാരണമായിട്ട് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഇനി നമുക്കിതിന്റെ നിയമസാധുത നോക്കാം. മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായും ഈ ഒരു മേഖലയിൽ നിന്ന് ഒരു ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാൻ സാധിക്കും. സെക്ഷൻ 69A ഓഫ് IT ആക്ട്, ഇൻഫർമേഷൻ ആക്ട് 2000, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരം ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടത്. നമുക്കിനി ഈ ആക്ടിൽ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ഇറ്റ് പ്രൊവൈഡ്സ് പവർ ടു യൂസ് ഇഷ്യൂ ഡിറക്ഷൻസ് ഫോർ ബ്ലോക്കിംഗ് ഫോർ പബ്ലിക് ആക്സസ് ഓഫ് എനി ഇൻഫർമേഷൻ ത്രൂ എനി കമ്പ്യൂട്ടർ റിസോഴ്സ്. അത് എന്തുകൊണ്ടാണ്? ഇഫ് ഇറ്റ് അഫക്ട്സ് ദ സോവറിനിറ്റി ആൻഡ് ഇന്റഗ്രിറ്റി ഓഫ് ഇന്ത്യ, ഡിഫൻസ് ഓഫ് ഇന്ത്യ, സെക്യൂരിറ്റി ഓഫ് ദ ഇന്ത്യ, ഫ്രണ്ട്ലി റിലേഷൻസ് വിത്ത് ഫോറിൻ സ്റ്റേറ്റ്സ്. ഓക്കെ, അപ്പോൾ തന്നെ അത് ഗവൺമെന്റ് എന്ത് ചെയ്യാൻ പറ്റും? ദേ ക്യാൻ ബ്ലോക്ക് ഫോർ ആക്സസ് ബൈ ദ പബ്ലിക് ഓർ കോസ് ടു ബി ബ്ലോക്ക് ഫോർ ആക്സസ് ബൈ ദ പബ്ലിക് എനി ഇൻഫർമേഷൻ ജനറേറ്റഡ്, ട്രാൻസ്മിറ്റഡ്, റിസീവ്ഡ്, സ്റ്റോർഡ് ഓർ ഹോസ്റ്റഡ് ഇൻ എനി കമ്പ്യൂട്ടർ സർവീസ് റിസോഴ്സസ്. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയും പരമാധികാരത്തെയും രാജ്യ താല്പര്യങ്ങളെയും ലംഘിക്കുന്ന നിലപാടുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം കമ്പനികളെ അല്ലെങ്കിൽ അവരുടെ സേവനങ്ങളെ ഇന്ത്യയിൽ നിരോധിക്കാനും നിർത്തലാക്കാനുമുള്ള അധികാരമാണ് ഈ IT ആക്ട് ഇന്ത്യൻ ഗവൺമെന്റിന് നൽകുന്നത്. നമുക്കിനി ഈ ബാൻ എങ്ങനെയാണ് പ്രാബല്യത്തിൽ വരുന്നതെന്ന് നോക്കാം. ഇതിനോടകം തന്നെ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് അല്ലെങ്കിൽ ISP അല്ലെങ്കിൽ TSP ടെലികോം സർവീസ് പ്രൊവൈഡേഴ്സിന് സർക്കാർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതിനോടകം തന്നെ ഈ ആപ്പുകൾ ആൻഡ്രോയിഡ് സ്റ്റോറിൽ നിന്നും ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നും ഇതിനോടകം തന്നെ ഈ ആപ്പുകൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. യൂസേഴ്സ് ആർ ലൈക്ലി ടു സൂൺ സീ എ മെസ്സേജ് സെയിം ആക്സസ് ടു ദ ആപ്പ് ഹാസ് ബീൻ റെസ്ട്രിക്റ്റഡ് ഓൺ ദ റിക്വസ്റ്റ് ഓഫ് ഗവൺമെന്റ്. ഗവൺമെന്റ് നിർദ്ദേശം അനുസരിച്ച് ഈ ആപ്പുകൾ ഇനി ലഭ്യമല്ല എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് ഒരു പക്ഷെ നമുക്ക് മൊബൈലിൽ കിട്ടിയേക്കാം. എന്നാൽ ഡേറ്റ ഉപയോഗിക്കേണ്ടാത്ത ചില മൊബൈൽ ആപ്പുകൾ, ഉദാഹരണം ഒരു പക്ഷേ ക്യാം സ്കാനർ പോലുള്ള ആപ്പുകൾ ഡേറ്റ ഉപയോഗിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അപ്ഡേറ്റുകൾക്കൊന്നും ചെയ്യേണ്ടാത്ത അവസ്ഥയിൽ നമുക്ക് ഒരു പക്ഷേ ഈ ആപ്പുകൾ ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷെ അതിന് സെക്യൂരിറ്റി അപ്ഡേറ്റുകളോ മറ്റ് അപ്ഡേറ്റുകളോ നമുക്ക് ലഭ്യമാകുകയില്ല. ഇങ്ങനെ മൂന്ന് തരത്തിലായിരിക്കും ഈ ആപ്പുകൾ ഈ ഒരു നിയമം അല്ലെങ്കിൽ ഈ ഒരു റൂള് സർക്കാർ മുൻപോട്ട് കൊണ്ടുവരിക. ഇനി ഇതിന്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് സോഴ്സ് ഓഫ് ഇൻകം ആണ്. നമുക്കറിയാം മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ടിക്ടോക്കിലുള്ള ധാരാളം
ചെറുപ്പക്കാര് നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു ബിസിനസ് ആയിട്ട് കാണുന്ന ഒത്തിരി ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനികൾ നമുക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ആളുകളുടെ ഇൻകം ജനറേഷനുള്ള സോഴ്സ് ആണ് ഈ ഒരു തീരുമാനത്തിലൂടെ നഷ്ടമായിട്ടുള്ളത്. രണ്ട് ജോബ് ലോസ് ആണ്. ടിക്ടോക്കിന് തന്നെ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് 1000+ ജോലിക്കാർ ഇന്ത്യയിൽ ഓഫീസുകളിൽ തന്നെയുണ്ട്. അത്രയും ആളുകളുടെ ജോലി ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ് ഈ ഒരു തീരുമാനത്തിലൂടെ. അപ്പോൾ അത് വരുത്തുന്ന തൊഴിൽ മേഖലയിൽ വരുത്തുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്. മൂന്നാമതായിട്ട് സൈക്കോളജിക്കൽ ഇമ്പാക്ട് നമ്മൾ അധികം ചർച്ച ചെയ്യാത്ത ഒരു കാര്യമാണ്. കാരണം ഈ സമയത്ത് നമ്മുടെ ലോക്ക്ഡൌൺ സമയത്തൊക്കെ തന്നെ യൂത്ത് ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റിന് വേണ്ടി ശ്രമിച്ച അല്ലെങ്കിൽ എന്റർടൈൻമെന്റിന് വേണ്ടി സമയം ചെലവഴിച്ച ആപ്പാണ് ടിക്ടോക്ക്, അതുപോലെ ഹലോ ഉൾപ്പെടെയുള്ള ആപ്പുകളൊക്കെ. ഇതിലൊക്കെ ഒത്തിരി ക്രിയേറ്റിവിറ്റി നിറഞ്ഞ കണ്ടന്റുകളെ യൂത്ത് ഒക്കെ പോസ്റ്റ് ചെയ്യുകയും അത് റിലാക്സേഷൻ ആയിരുന്നു, ഒരു ക്രിയേറ്റിവിറ്റി പോസ്റ്റ് ചെയ്യാൻ പറ്റിയ ഇടമായിരുന്നു അവർക്കെല്ലാം. പെട്ടെന്ന് ഇങ്ങനെ ഒരു സംവിധാനം ഇല്ലാണ്ടാകുമ്പോൾ ഇതൊരു പക്ഷേ സൈക്കോളജിക്കലി അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായിട്ട് ചില ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ ചില ഒരു പക്ഷെ ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് വരെ കുട്ടികളെ എത്തിക്കുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ നമ്മുടെ ഇടയിലുണ്ട്. 2 ദിവസം മുമ്പാണ് ഒരു ടിക്ടോക്ക് സ്റ്റാർ ആത്മഹത്യ ചെയ്തത് എന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ഓർക്കണം. മാത്രമല്ല ഇത് ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന ടീനേജേഴ്സ് ആണ്. അവർക്ക് ഈ ഒരു പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാകുമോ അല്ലെങ്കിൽ അവർ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നൊക്കെയുള്ളത് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ട കാര്യങ്ങളാണ്. നാലാമതായിട്ട് ഡിപ്ലോമാറ്റിക്. നമുക്ക് ഇന്ത്യ ചൈനയും തമ്മിലുള്ള വളരെ രൂക്ഷമായ ഒരു ബന്ധമാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഇതിനിടയിൽ ഇതിനോടകം തന്നെ ചൈന അവരുടെ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. ഡിപ്ലോമാറ്റിക് ഫോറങ്ങളിൽ ഒരു പക്ഷേ ഇത്തരം ചില തീരുമാനങ്ങൾ ചർച്ചയായി മാറിയേക്കാം. പക്ഷെ ഇന്ത്യക്ക് തിരിച്ചു മറുപടി പറയാൻ വ്യക്തമായ കാരണങ്ങൾ ഉണ്ട് എന്ന് കൂടി നമുക്ക് ഓർക്കാം. ഇനി അടുത്ത ചോദ്യം ഇതാണ്, വിൽ ഇറ്റ് ബി എ ടെമ്പററി ബാൻ? ഈ ബാൻ ഇങ്ങനെ എന്നും ഉണ്ടാകുമോ അതൊരു താൽക്കാലികമായ ഒരു ഒരു നടപടി മാത്രമാണോ ഇത്? അപ്പൊ നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ടാണോ ടിക്ടോക്ക് ഇന്ത്യയിൽ നിരോധിക്കുന്നത്? അല്ല. ഓൺ 3 April 2019 മദ്രാസ് ഹൈക്കോർട്ട് ഹാഡ് ആസ്ക്ഡ് ദ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ടു ബാൻ ദ ആപ്പ്. എന്തുകൊണ്ടാണ് ബാൻ ചെയ്യാൻ പറഞ്ഞത്? ഒന്ന്, ഇറ്റ് എൻകറേജസ് പോർണോഗ്രഫി ആൻഡ് ഷോസ് ഇൻഅപ്രോപ്രിയേറ്റ് കണ്ടന്റ്. ദ കോർട്ട് ഓൾസോ നോട്ടഡ് ദാറ്റ് ചിൽഡ്രൻ ആൻഡ് മൈനേഴ്സ് യൂസിംഗ് ദ ആപ്പ് വെയർ അറ്റ് റിസ്ക് ഓഫ് ബീയിങ് ടാർഗറ്റഡ് ബൈ ദ സെക്ഷുവൽ പ്രെഡേറ്റേഴ്സ്. എന്നിട്ട് ഈ കോടതി അപ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങളോട് പറഞ്ഞു, ടിക്ടോക്ക് വീഡിയോസ് ഒന്നും നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യരുത്. ആ ഒരു അടിസ്ഥാനത്തിൽ ഏപ്രിൽ 17 ഗൂഗിളിന്റെയും ആപ്പിളിന്റെയും സ്റ്റോറുകളിൽ നിന്ന് ടിക്ടോക്ക് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടു. ഈ സമയത്ത് ടിക്ടോക്ക് ഇന്ത്യൻ ഹൈക്കോടതിയെ സമീപിക്കുകയും അവര് 6 മില്യൺ വീഡിയോസ്, അതായത് ഈ പറയുന്ന കണ്ടന്റ് പോളിസി വയലേഷൻസ് ഉള്ള പോണോഗ്രാഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഅപ്രോപ്രിയറ്റ് കണ്ടന്റ് ആയിട്ടുള്ള 6 മില്യൺ വീഡിയോസ് അവർ ഡിലീറ്റ് ചെയ്തു എന്ന ഒരു വാദം കോടതിയുടെ മുമ്പിൽ ഉന്നയിച്ചു. അത് കേട്ട കോടതി 25 April ഏകദേശം 8 ദിവസത്തിന് ശേഷം തമിഴ്നാട് ഹൈക്കോടതി ഈ ഒരു തീരുമാനം പിൻവലിച്ചു. ശേഷം ടിക്ടോക്കിന്റെ വാദം അംഗീകരിച്ച കോടതി ടിക്ടോക്കിന് വീണ്ടും ഇന്ത്യൻ വിപണിയിൽ നിൽക്കുവാനുള്ള അവകാശം നൽകി. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, ഏപ്രിലിലെ കഴിഞ്ഞ വർഷം ഒരു വർഷം മുമ്പത്തെ ഒരു സംഭവമാണ് നമ്മുടെ മുമ്പിൽ, ഇതിനു മുമ്പുള്ള ഒരു ബാൻ എന്ന് പറയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ പല ആളുകളും ചോദിക്കും, ഇപ്പോൾ ഈ ബാൻ ഇന്ത്യ ഒരു താൽക്കാലികമാണോ അല്ലെങ്കിൽ തിരിച്ചു വരുമോ എന്നൊരു ചോദ്യം പലർക്കുമുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇന്ന് ടിക്ടോക്കിന്റെ ട്വിറ്ററിൽ നമ്മൾ കണ്ട അല്ലെങ്കിൽ ടിക്ടോക്കിന്റെ ഔദ്യോഗിക പ്രസ്താവന വന്നിരിക്കുന്നത്. അവർ പറയുന്നത്, വി ഹാവ് ബീൻ ഇൻവൈറ്റഡ് ടു മീറ്റ് വിത്ത് കൺസേൺ ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഫോർ ആൻ ഓപ്പർച്യൂണിറ്റി ടു റെസ്പോണ്ട് ആൻഡ് സബ്മിറ്റ് ക്ലാരിഫിക്കേഷൻ. സോ ഇവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാൻ, അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശം സമയം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരൊരു കണ്ടീഷൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, TikTok continues to comply with all data privacy and security requirements at Indian law എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചൈനയുടെ ഉള്ള ഇൻവോൾവ്മെന്റ് ഒന്നും ഞങ്ങളുടെ ഇതിലില്ല എന്ന് അവര് അതിൽ പറഞ്ഞിട്ടുണ്ട്. റൈറ്റ്, അപ്പൊ ഒരു പക്ഷേ ഇത് ഒരു പക്ഷേ ടിക്ടോക്ക് അല്ലെങ്കിൽ ടിക്ടോക്ക് കൊടുക്കുന്ന ആ ഒരു വിശദീകരണം തൃപ്തികരമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ടിക്ടോക്ക് വീണ്ടും ഇന്ത്യൻ വിപണിയിൽ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല.
അതുപോലെ തന്നെ എന്നാൽ ഈ ഒരു തവണത്തെ ഒരു ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കണ്ടത് വളരെ പോണോഗ്രഫി കണ്ടന്റും അല്ലെങ്കിൽ ഇൻഅപ്രോപ്രിയേറ്റ് കണ്ടന്റ് എന്ന് പറഞ്ഞ ഒരു കേസിലായിരുന്നു ടിക്ടോക്കിനെ ബാൻ ലിഫ്റ്റ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഉള്ളത് ഒരു രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ ചൈന ബന്ധങ്ങൾ വളരെ വഷളായിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തീരുമാനങ്ങൾ എത്ര വേഗത്തിൽ എടുക്കപ്പെടുമെന്നത് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ അവശേഷിക്കുന്നു. മാത്രമല്ല ടിക്ടോക്ക് മാത്രമല്ല 59 മൊബൈൽ ആപ്പുകൾ നിരോധിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ടിക്ടോക്കിന് മാത്രമായിട്ട് ഒരു എക്സെപ്ഷൻ കിട്ടുമോ എന്നതും ഒരു ചോദ്യമാണ്. എന്താണെങ്കിലും അടുത്ത കാലത്ത് നമ്മൾ കണ്ട ഏറ്റവും ഏറ്റവും ഡിജിറ്റൽ മേഖലയിൽ എടുത്ത ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമാണ് ഈ നിരോധനം. മാത്രമല്ല ഇന്ന് ഗ്ലോബൽ വേൾഡ് സോഷ്യൽ മീഡിയ ഡേ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനം എങ്ങനെ മുമ്പോട്ട് വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തെങ്കിലും ഈ വിഷയത്തിൽ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ദയവചെയ്ത് നിങ്ങളുടെ കമന്റുകൾ ഈ കമന്റ് ബോക്സിൽ പറയുക. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. താങ്ക് യു സോ മച്ച്. മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും ജോയിൻ ചെയ്യാം. താങ്ക് യു.